നമസ്കാരം. കോൺഗ്രസ് വിട്ട പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ് ബി ജെ പിയിൽ ചേർന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളെ തുടർന്ന് 8 മാസങ്ങൾക്ക് മുൻപാണ് അമരീന്ദർ കോൺഗ്രസ് വിട്ടത്. തുടർന്ന് പഞ്ചാബ് ലോക് ശക്തി എന്ന പേരിൽ സ്വന്തം പാർട്ടി രൂപീകരിച്ചു. പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി സഖ്യം ചേർന്നാണ് അമരീന്ദറിന്റെ പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കോൺഗ്രസ് വിട്ട അമരീന്ദർ സിംഗ് കഴിഞ്ഞ വർഷമാണ് പുതിയ പാർട്ടി രൂപീകരിച്ചത്. September 19 അമരീന്ദറിന്റെ പാർട്ടി ബി ജെ പിയിലേക്ക് പ്രവേശിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് വെച്ച് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തീരുമാനം പുറത്തെത്തിയത്. പി സി സി അധ്യക്ഷനായിരുന്ന നവജ്യോത് സിംഗ് സിദ്ധുവുമായി നാളുകളായി എതിർദിശയിലായിരുന്ന അമരീന്ദർ സിംഗ് കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കുന്നത്. രാജിക്കത്ത് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി കൈമാറിയ ഉടൻ തന്നെ പഞ്ചാബ് ലോക് കോൺഗ്രസ് എന്ന പുതിയ പാർട്ടിയും അദ്ദേഹം പ്രഖ്യാപിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമരീന്ദർ സിംഗ് ആം ആദ്മിയുടെ അജിത് പാല സിംഗ് കോലിയോട് പരാജയപ്പെട്ടിരുന്നു. അമരീന്ദർ സിംഗിന് 20,105 വോട്ടുകൾ ലഭിച്ചപ്പോൾ കോലിക്ക് ലഭിച്ചത് 33,142 വോട്ടുകളാണ്. ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിന്റെ തട്ടകമായിരുന്ന പാർട്ടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായ പരാജയം. അതേസമയം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭാരത് ജോഡോ യാത്ര നടക്കവേ ഗോവയിൽ കോൺഗ്രസ് MLA മാർ കൂട്ടത്തോടെ ബി ജെ പിയിൽ ചേർന്നു. ആകെ 11 MLA മാരാണ് കോൺഗ്രസിന് ഗോവയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 8 പേരും ബി ജെ പിയിൽ അംഗത്വം എടുത്തതോടെ ഗോവയിലെ കോൺഗ്രസ് പാർട്ടിയുടെ അടിവേരാണ് ഇളകിയിരിക്കുന്നത്. മുൻ പ്രതിപക്ഷ നേതാവ് മൈക്കൽ ലാബോ അടക്കമുള്ളവർ ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കോൺഗ്രസ് ലെജിസ്ലേച്ചർ പാർട്ടിയെ ബി ജെ പിയിൽ ലയിപ്പിക്കാൻ തങ്ങൾ തീരുമാനിച്ചുവെന്നും യോഗം ചേർന്ന ശേഷം പ്രമേയം തയ്യാറാക്കിയ എല്ലാവരും ഒപ്പിട്ട് നിയമസഭാ സെക്രട്ടേറിയറ്റിൽ സമർപ്പിച്ചുവെന്നും ബി ജെ പിയിൽ ചേർന്ന ശേഷം മാധ്യമങ്ങളെ കണ്ട മൈക്കൽ ലാബോ പറഞ്ഞു. ലയനത്തിന്റെ പകർപ്പ് മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കരങ്ങൾ ശക്തിപ്പെടുത്താനാണ് തങ്ങൾ ബി ജെ പിയിൽ ചേർന്നത്. കോൺഗ്രസ് പാർട്ടി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഭാരത് ജോഡോ യാത്ര ആരംഭിച്ചു. ഗോവയിൽ നിന്ന് ഞങ്ങൾ കോൺഗ്രസ് ജോഡോ, ഭാരതീയ ജനതാ പാർട്ടിക്കോ ജോഡോ ആരംഭിച്ചുവെന്നും മൈക്കൽ ലോബോ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിലൂടെ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെബ് ഡെസ്ക്, തത്വമേയി ന്യൂസ്.